യിശും ശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഹിസ് ഗ്രേസ് മീഡിയയിലെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. അത് മറ്റൊന്നുകൊണ്ടല്ല, ഈ ചാനലിന് നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ പ്രോത്സാഹനത്തിനും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും നന്ദി പറയാതെ എങ്ങനെയാണ് ഇരിക്കുക? കാരണം നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടാണ് ഞങ്ങളെ വളർത്തിയത്. തുടർന്നും ഈ സഹകരണവും പ്രാർത്ഥനയും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനലും ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ ടീമും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് തുടർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കും നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ മീഡിയയിലൂടെ നിങ്ങൾക്ക് തുടർന്നും ഒരുപാട് ഡിവോഷണലായിട്ടുള്ള പ്രോഗ്രാമുകൾ പ്രതീക്ഷിക്കാം. അത് വചന ശുശ്രൂഷകളായിട്ട്, ലൈവ് പ്രോഗ്രാമുകളായിട്ട്, മധുരമുള്ള ഭക്തി ഗാനങ്ങളായിട്ട്, അല്ലെങ്കിൽ ഇതേപോലെ ക്രിസ്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ചില മത്സരങ്ങളായിട്ടൊക്കെ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പോൾ ആരംഭത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വലിയ സപ്പോർട്ട് തന്നതുകൊണ്ടാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് മത്സരങ്ങളായിട്ട് കുട്ടികൾക്കും യുവജനത്തിനായിട്ട് നടത്തിയ മത്സരങ്ങൾ വലിയ വിജയമായി. വൻ വിജയം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു നന്ദിയാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ മത്സരത്തിലേക്ക് വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനും അവരെ പ്രോത്സാഹിപ്പിച്ച് മത്സരത്തിലേക്ക് കൊണ്ടുവന്ന എല്ലാ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും രക്ഷാധികാരികൾക്കൊക്കെ പ്രത്യേകം നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നമ്മൾ കവിഭാവനയിൽ ഇങ്ങനെ കേട്ടിട്ടില്ലേ, ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നെ കിട്ടിയെന്ന്. അതുപോലെയാണ്, ആ ഒരു അക്ഷരാർത്ഥ മനോഭാവത്തോടെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സെപ്റ്റംബർ 1st മുതൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്, അമ്മയെ, അമ്മയുടെ ജനന തിരുനാളിൽ ഈ മത്സരം ഇങ്ങനെ തുടങ്ങാനിരിക്കുമ്പോൾ ഒരു 100 മത്സരാർത്ഥിയെങ്കിലും എനിക്ക് തരണം. ഇതായിരുന്നു ഞങ്ങളുടെ ടീമിൻ്റെ പ്രാർത്ഥന. പക്ഷേ മാതാവ് നമുക്ക് ഈ മത്സരങ്ങളിലേക്ക് തന്നത് 205 പേരെയാണ്. 205 പേർ മത്സരിക്കാൻ വന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതിനേക്കാളും അത്ഭുതം എന്ന് പറയുന്നത് ഈ 20 പേര് അത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തത്. അത് തന്നെ വലിയൊരു കാര്യം. നമ്മൾ രാജ്യം ഒരു എന്താ പറയുക, ലോകവ്യാപകമാക്കി തന്നെ മാതാവ് ഈ മത്സരത്തെ മാറ്റി. അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു സംരംഭം മാതാവ് നമുക്ക് ഒരുക്കി തന്നു. ഒരുപാട് കൂട്ടുകാരെ ഇതിൽ ആകർഷിച്ച് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുന്നത് അത് ഇത്തിരി വ്യത്യസ്തമാക്കണമെന്നെനിക്ക് തോന്നി. കാരണം ഇത് വൻ വിജയമാക്കി മാതാവ് തന്നതുകൊണ്ട്. ഞാൻ നിങ്ങളോട് ആരംഭത്തിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, 30th രാത്രി 12 മത്സരം, നമുക്ക് ഓൺലൈനിലുള്ള മത്സരം കൗണ്ടിങ് നമ്മൾ അവസാനിപ്പിക്കും. അത് നാളെ ആണ് 30th. നാളെ രാത്രി 12 എല്ലാ മത്സരാർത്ഥികളുടെയും വ്യൂസ് കൗണ്ടിങ്, അതുപോലെ വാച്ച് ടൈം കൗണ്ടിങ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. മത്സരം ഓൺലൈനിൽ തീരുകയാണ്. അപ്പോൾ നാളെ ഒരു ദിവസമാണ് നമുക്കുള്ളത്, നാളെ രാത്രി 12 വരെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ മത്സര ഫയലുകൾ വേഗം ഷെയർ ചെയ്യുക. മാക്സിമം വ്യൂസ്, മാക്സിമം വാച്ച് ടൈം വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. തുടർന്ന് 31st മത്സര വിജയികളെ പരസ്യപ്പെടുത്താമെന്നാണ് ഞാൻ ആരംഭത്തിൽ നിങ്ങളോട് പറഞ്ഞത്. അതിൽ നിന്നൊരു ചെറിയ വ്യത്യാസം, അത് കാരണം ഇത്രയും വിപുലമായിട്ടുള്ളൊരു പരിപാടി വെറുതെ മത്സരാർത്ഥികളെ പരിചയപ്പെടുത്തിയാൽ പോരാ എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഈ മത്സരങ്ങളിൽ വിജയിക്കുന്നവരെ പ്രത്യേകം നമ്മൾ ഇൻവിറ്റ് ചെയ്യും. 31st 1st മത്സരാർത്ഥികളെ നമ്മൾ ഡിസൈഡ് ചെയ്യും ജഡ്ജസിൻ്റെ തീരുമാനത്തോടുകൂടി. അതിനുശേഷം അവരെ നമ്മൾ ഇൻവിറ്റ് ചെയ്യും. ഇരിഞ്ഞാലക്കുട രൂപതയുടെ കാറ്റിസം ഡയറക്ടർ ടോം മാളേക്കിലച്ചനോടൊപ്പം, അതുപോലെ തന്നെ ഹിസ് ഗ്രേസ് മീഡിയയുടെ രക്ഷാധികാരി, ആത്മീയ നേതൃത്വം, ആത്മീയ ഉപദേഷ്ടാവ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ജോർജ് നേരേപ്പറമ്പിൽ, CMI സന്യാസ സമൂഹത്തിൽ അച്ഛനാണ്, ക്രൈസ്റ്റ് കോളേജിലെ ഒരു അധ്യാപകൻ കൂടിയാണ്, കൂടാതെ ഒരുപാട് ഗാനങ്ങൾക്ക് തൂലിക ചലിപ്പിച്ചിട്ടുള്ള അച്ഛനാണ്. അതുകൂടാതെ തന്നെ ഒരു ധ്യാനഗുരു കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ ആണ് നമ്മൾ ഈ മത്സരത്തിൻ്റെ സമ്മാനങ്ങൾ കൈമാറാനായിട്ട് ആഗ്രഹിക്കുന്നത്. കൊറോണയുടെ വലിയ പ്രതിസന്ധിയോ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ആ മത്സരത്തിൽ വിജയിച്ചിട്ടുള്ള വ്യക്തികളെ ഇൻവിറ്റ് ചെയ്ത് അതൊരു മീഡിയ കവറേജ് നടത്തി അങ്ങനെ ആ മത്സരാർത്ഥികളെ നിങ്ങളുടെ മുന്നിൽ സംപ്രേഷണം ചെയ്യിക്കണം എന്നാണ് ഞങ്ങൾ മീഡിയ ആഗ്രഹിക്കുന്നത്.
അപ്പം അതുകൊണ്ട് അത് ഇന്ന ദിവസമെന്ന് പറയാൻ പറ്റില്ല. തൊട്ടടുത്തുള്ള ഈ അടുത്ത നെക്സ്റ്റ് വീക്കിൽ ഞങ്ങൾ ആ വ്യക്തികളെ, മത്സര വിജയികളെ പരസ്യപ്പെടുത്തുന്നതായിരിക്കും. അത് ചാനൽ വഴി മീഡിയ കവറേജോട് കൂടി അത് ഇങ്ങനെ ചെയ്യണമെന്നുള്ളത് ഒരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു കാര്യം പറയാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഹറിയപ്പ് നിങ്ങളുടെ മത്സര വീഡിയോ വേഗം വേഗം ഫയലുകളൊക്കെ എടുക്കുക. കൂട്ടുകാർക്ക് ഒരു വട്ടം ഷെയർ ചെയ്താണെങ്കിലും വീണ്ടും വീണ്ടും ഷെയർ ചെയ്യുക. നാളെ ഒരു ദിവസം കൂടിയാണ് നമുക്ക് സമയമുള്ളത്. കൂടുതൽ വ്യൂസ്, കൂടുതൽ വാച്ച് ടൈം, അതാണ് നമ്മുടെ ലക്ഷ്യം. നാളെ 30 ഒക്ടോബർ രാത്രി 12 മണിയോടുകൂടി മത്സരങ്ങൾ കൗണ്ട് ചെയ്യുന്ന വ്യൂസ് കൗണ്ടിങ് അതുപോലെ വാച്ച് ടൈം കൗണ്ടിങ് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് വരുന്ന വ്യൂസോ തുടർന്ന് വരുന്ന വാച്ച് ടൈമോ നമ്മൾ ഈ മത്സരത്തിലേക്ക് പരിഗണിക്കില്ല. കാരണം നിങ്ങളുടെ വീഡിയോ ഈ ചാനലിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അത് തുടർന്ന് വ്യൂസ് ഉണ്ടാകാൻ ചിലപ്പോൾ തുടർന്ന് വാച്ച് ടൈമും ഉണ്ടാകും. അത് നമ്മൾ പിന്നീട് പരിഗണിക്കുന്നതല്ല. ആ കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സഹകരണത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ ദിവസവും ഈ മീഡിയയെ സപ്പോർട്ട് ചെയ്യുന്ന, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ വാച്ച് ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ മെയിൽ ഐ ഡിയിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിനുള്ള പ്രത്യേക പ്രാർത്ഥനകൾ, അതിന് റിപ്ലൈ തരേണ്ടതാണെങ്കിൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയിൽ വീണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടുമുട്ടാം, ഓർക്കാം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.